ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ചെനാബ് റെയിൽവേ പാലം, ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ എന്നിവ മോദി സർക്കാരിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഉദാഹരണങ്ങളാണ്. ഭാരതത്തിന്റെ റെയിൽവേ മേഖലയിലെ ശ്രദ്ധേയമായ സാങ്കേതിക മുന്നേറ്റങ്ങളായാണ് ലോകം ഈ പദ്ധതികളെ വിലയിരുത്തുന്നത്. പഴുതടച്ച സുരക്ഷാ ഫീച്ചറുകൾ, ലോകോത്തര യാത്രാ സൗകര്യം, അതിവേഗ ആക്സലറേഷൻ എന്നീ സവിശേഷതകളോടെ തലയെടുപ്പോടെ വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തിയപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പുരോഗതിയുടെ പാതയിലൂടെ അതിവേഗം ഓടിത്തുടങ്ങി. റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനത്തിനും നവീകരണത്തിനുമായി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി വിഭാവന ചെയ്തതിലൂടെ സ്റ്റേഷനുകളുടെ മുഖച്ഛായ തന്നെ മാറി. ബ്രോഡ്ഗേജ് ട്രാക്കുകളുടെ 100% വൈദ്യുതീകരണത്തിലേക്ക് കടക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയുടെ മെട്രോ റെയിൽ സംവിധാനത്തിന്റെ വിപുലീകരണം നഗരഗതാഗതത്തിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. 2014 248 കിലോമീറ്ററിൽ നിന്ന് 2024 905 കിലോമീറ്ററായി ഈ ശൃംഖല വർദ്ധിക്കുകയാണ്. പഴയകാല റെയിൽ ഗതാഗതം പാടെ അഴിച്ചുപണിത് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ നിശ്ചയദാർഢ്യത്തിന്റെ പേരാണ് നരേന്ദ്രമോദി സർക്കാർ.